ഈ ബർത്ത്ഡേ സർപ്രൈസിന് വേണ്ടിയിട്ട് ഇത് പൊട്ടിക്കില്ല ആ സംഭവമല്ലോ വെൽക്കം ബാക്ക് അവർ ചാനൽ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു സർപ്രൈസ് വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ചിന്നുവിനാണ് സർപ്രൈസ് കൊടുക്കാൻ പോകുന്നത് എൻ്റെ അനിയത്തിയാണ് 21-ാമത്തെ ബർത്ത്ഡേ ആണ് ഇന്ന് 8 മാസമായി ആക്ക് അപ്പോൾ 2 മാസം കൂടി കഴിഞ്ഞാൽ നമ്മളെ വീട്ടിലേക്ക് ഒരു പുതിയ ഗസ്റ്റ് വരാൻ പോവുകയാണ് അപ്പോൾ അതിന് മുന്നായിട്ട് ഒരു ബർത്ത്ഡേ പാർട്ടി നടത്തണ്ടെന്നാണ് വീട്ടിലെല്ലാവരും വിചാരിച്ചത് പക്ഷേ ഞാൻ അങ്ങനെ വിചാരിച്ചില്ല ഞാൻ വിചാരിച്ചൊക്കെ ഒരു സർപ്രൈസ് കൊടുക്കാൻ അപ്പോൾ ഞാനും അനിയനും കൂടിയാണ് സർപ്രൈസ് കൊടുക്കാൻ വേണ്ടി പോകുന്നത് എൻ്റെ കൂടെ ഒരാളും കൂടി ഉണ്ട് അതാ ഇവരാണ് മാസ്ക് ആക്കി അപ്പോൾ നമ്മൾ കേക്കൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് മെല്ലെ ഒരു കളവൊക്കെ പറഞ്ഞിട്ട് ഇറങ്ങിയതാണ് അപ്പോൾ വാങ്ങിയിട്ട് വരാം അല്ലേ ഇവിടെയൊക്കെ ലോക്ക്ഡൗൺ ആയതുകൊണ്ട് തന്നെ ഊടുവഴിയിലൂടെയാണ് പോകുന്നത് നമ്മളിത് ഷോപ്പിലെത്താനായി കേക്ക് വാങ്ങാനാണ് ആദ്യം പോകുന്നത് കേക്ക് കേക്കിൻ്റെ ഷോപ്പ് കാണും അവിടെ റെഡിയാണ് 1 kg ചോക്ലേറ്റ് ട്രഫിളായിരുന്നു വാങ്ങിയിട്ടുണ്ടായിരുന്നത് അപ്പോൾ ഏട്ടൻ എഴുതി തന്ന് നല്ല അടിപൊളിയായിട്ട് പേരൊക്കെ എഴുതി തന്നിട്ടുണ്ട് ഹാപ്പി ബർത്ത്ഡേ ചിന്നു എന്നാണ് എഴുതിയത് അപ്പോൾ അതേ കേക്കൊക്കെ റെഡിയാക്കി പാക്ക് ചെയ്ത് തന്നിട്ടുണ്ട് ഇനി അത് വീട്ടിൽ കൊണ്ടുപോയി ഒളിപ്പിച്ച് വെക്കണം അപ്പോൾ അതാണ് ഇനി നെക്സ്റ്റ് ടാർഗറ്റ് അപ്പോൾ അതിന് മുന്നായിട്ട് കേക്ക് മാത്രമേ കിട്ടിയിട്ടുള്ളൂ ഇപ്പോൾ നമുക്ക് ഡെക്കറേഷൻ എന്നുള്ള കുറച്ച് സാധനങ്ങളും കൂടി വാങ്ങാനുണ്ട് അപ്പോൾ അതും കൂടി പോയി വാങ്ങിയിട്ട് വരാം ഷോപ്പിൽ ഇതിൻ്റെ ഇവിടെ ഉണ്ടാവല്ലോ ഈ ബർത്ത്ഡേ സർപ്രൈസിന് വേണ്ടിയിട്ട് ഇത് പൊട്ടിക്കില്ല ആ സംഭവമല്ലോ അതിനെന്താ പറയല് അപ്പോൾ ഇനി ഡെക്കറേഷന് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾക്ക് വേണ്ടിയിട്ട് ഞങ്ങളിവിടെ ജിൻബേക്സിൽ കയറിയതായിരുന്നു അവിടെ ഡെക്കറേഷനുള്ള ഒരു സാധനം ഇല്ലായിരുന്നു അപ്പോൾ ഇപ്പോൾ ലോക്ക്ഡൗൺ ഇതായതുകൊണ്ട് അവിടെ ഡെക്കറേഷൻസിൻ്റെ സംഭവങ്ങളൊന്നും എവിടെയും കിട്ടാനില്ല ഇനിയൊരു രക്ഷയില്ല ഈ ഒരു ഷോപ്പിലും കൂടെ സാധനങ്ങളില്ലെങ്കിൽ ഡെക്കറേഷൻസ് ഇല്ലാതെ ബർത്ത്ഡേ കഴിക്കേണ്ടി വരും അപ്പോൾ ഇവിടെയും കൂടി ഒന്ന് ചോദിച്ചാളട്ടെ അപ്പോൾ അതേ ഡെക്കറേഷന് വേണ്ടിയിട്ട് ഇത് രണ്ടും മാത്രമേ ഒപ്പിക്കാൻ പറ്റുള്ളൂ ആ ഷോപ്പിൽ നിന്ന് സാധനങ്ങളൊക്കെ വാങ്ങി ഇനി വീട്ടിലെത്തിയിട്ട് ബാക്കി അറിയാം അപ്പോൾ കേക്കും ഡെക്കറേഷനുള്ള സാധനങ്ങളൊക്കെ റെഡിയായി ഇനി നേരെ വീട്ടിലേക്ക് പോട്ടെ ഇനി ബാക്കി അവിടെ എത്തിച്ചേ അറിയാൻ പറ്റുള്ളൂ അപ്പം നമ്മളിതാ മാറ്റി റെഡിയായി കേക്കൊക്കെ വാങ്ങിക്കൊണ്ടാന്ന് കേക്ക് ഓള് കാണാതെ ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ടുണ്ട് അപ്പോൾ ഓളെവിടുന്ന് മാറ്റാൻ വേണ്ടി പറഞ്ഞയച്ചതാ എങ്ങനെയാണ് ഈ മാറ്റാൻ പറഞ്ഞയച്ചത് എന്ത് ട്രിക്കാണ് ഉപയോഗിച്ചത്
അനിയന് അപ്പുറത്ത് കേക്കൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ട്. ഏറ്റവും കൂടുതൽ ഇൻട്രസ്റ്റ് ബാബിക്ക് സർപ്രൈസ് കൊടുക്കാന്ന് പറഞ്ഞു നിക്കുന്ന ആള് വനാണ്. എങ്ങനെ ബാബിക്ക് സർപ്രൈസ് കൊടുക്കണ്ടേ? എങ്ങനെ കൊടുക്കണ്ടേ? ഹാപ്പി ബർത്ത്ഡേ ടു യു ബർണറ്റി. എന്താ ഗിഫ്റ്റ് കൊടുക്കുന്നേ? എന്തായാലും നമുക്ക് വീഡിയോ കാണാം അല്ലേ? വീഡിയോയിലേക്ക് കടന്നാലോ? ബാബിനെ സർപ്രൈസ് ചെയ്യല്ലേ? ഓക്കെ. ഫോട്ടോ വീഡിയോ അത് ഫ്രണ്ട് ക്യാമറ ആണ് വിളിച്ചത്. ഇരിക്കെടുത്താൻ പാടില്ല എന്ന് പറഞ്ഞു. സന്തോഷ ജന്മദിനം കുട്ടിക്ക്, സന്തോഷ ജന്മദിനം കുട്ടിക്ക്. അവനെ പറഞ്ഞിട്ടോ അവൻ പടി ഓനോടൊക്കായിട്ട് നോക്കി നിന്നിട്ട് കൊടുക്കണ്ടേ? മുട്ടന്റെ ബാക്കായി പോയി കിട്ടി. കേക്ക് തൊട്ടന്റെ സ്വഭാവം മാറും.